ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ആ പ്രിവ്യൂ കണ്ടിട്ടുള്ളൊരു അടിപൊളി Mp4 സൗണ്ട് എഫക്റ്റ് വീഡിയോ ആണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുടെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് അലൈറ്റ്മോഷൻ ആപ്ലിക്കേഷനിലാണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ താഴെയുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മളിവിടെ 16:9 എന്നൊരു റെസൊല്യൂഷൻ സെലക്ട് ചെയ്യുക. ശേഷം നമ്മൾ ആ താഴെയുള്ള ക്രിയേറ്റ് പോയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഫ്രെയിം റേറ്റ് ചേഞ്ച് കൊടുക്കാം. അതിനായിട്ട് മുകളിൽ കാണുന്ന സെറ്റിംഗ് സൈക്കിളിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ ആ ഒരു 30 FPS എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു 60 FPS സെലക്ട് ചെയ്യുക. ശേഷം നമുക്കിതിലേക്ക് ഒരു വീഡിയോ ആഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി താഴെയുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഇമേജ് ആൻഡ് വീഡിയോ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു വീഡിയോ അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, നമ്മൾ വീഡിയോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് ആ ഒരു വീഡിയോ ലെയറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ സൗണ്ട് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ സ്പീക്കർ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മൈനസ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു 30 ലെവലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 50 ലെവലും സെറ്റ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് സൗണ്ട് എത്രത്തോളം ആവശ്യമെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 30 ലെവലിലാണ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്നും ആവശ്യമായിട്ടുള്ള ഓരോ പാർട്ടുകളായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഓരോ സീനായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സീനിൽ അവസാനിക്കുന്ന ഭാഗത്ത് നമുക്ക് ഇതുപോലെ ആ ഒരു വൈറ്റ് ലൈനെ കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു ലെയറിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ തന്നെ അടുത്ത സീനും നമ്മൾ സ്പ്ലിറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സെക്കൻഡ് സീൻ അവസാനിക്കുന്ന ഭാഗത്ത് നമുക്ക് ആ ലെയറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവിടെ സ്പ്ലിറ്റ് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾ ഓരോ ഭാഗങ്ങളായിട്ട് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്ക് ഈ വീഡിയോയിൽ ആവശ്യമായിട്ടുള്ള ഭാഗങ്ങൾ ഇതുപോലെ ആയിട്ട് നിങ്ങൾ ഓരോ സീനായിട്ട് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ ഒരു ഫസ്റ്റ് ലെയറിലേക്ക് വരാം. ആ ഒരു ഫസ്റ്റ് ലെയറിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ താഴെ ഈ ഒരു മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു തേർഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ഒരു ലെയറിൻ്റെ ആദ്യ വശത്തായിട്ട് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജസ്റ്റ് സൈഡിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു വശത്തായിട്ട് മറ്റൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. വീണ്ടും നമ്മൾ അവസാന ഭാഗത്തേക്ക് എത്തുന്ന തൊട്ട് മുന്നേ ആയിട്ട് അവിടെയും നമ്മളൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. അവസാന ഭാഗത്തും ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഫസ്റ്റ് കീ ഫ്രെയിമിലേക്ക് വരാം. അപ്പോൾ ആ ഒരു ഫസ്റ്റ് കീ ഫ്രെയിമിലേക്ക് വരാനായിട്ട് ഇവിടെ ഈ ഒരു ആരോ മാർക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കീ ഫ്രെയിമിലേക്ക് വരുന്നതാണ്. അതിനുശേഷം നമുക്ക് അതിൻ്റെ സ്കെയിൽ വാല്യൂ ഇതുപോലെ കറക്റ്റായിട്ട് സൈഡിലേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഒരു 3390 ആ ലെവലൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, ഇതുപോലെ ജസ്റ്റ് സൈഡിലേക്ക് ഒന്ന് സ്വൈപ്പ് കഴിഞ്ഞാൽ 3390 നമുക്കിവിടെ ഈ ഒരു PX എന്ന് കാണാൻ സാധിക്കും. ആ ഒരു ഭാഗത്തായിട്ട് 3390 സെറ്റ് ചെയ്യാം. ഈ ഒരു PX എന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 3390 ആ ഒരു ലെവലിൽ നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അവസാന ഭാഗത്ത് കീ ഫ്രെയിമിലേക്ക് വരിക. എന്നിട്ട് അതിൻ്റെ വാല്യൂ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഒരു 3390 തന്നെ അത് വീണ്ടും നമ്മൾ സെറ്റ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു ഫസ്റ്റ് കീ ഫ്രെയിമിൻ്റെ ഫസ്റ്റ് 2 കീ ഫ്രെയിമിൻ്റെ സെൻറ്റർ വശത്തേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു താഴെ സൈഡിലായിട്ട് കാണുന്ന ഈ ഗ്രാഫ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്കിവിടെ ഈ ഒരു രണ്ടാമത് കാണുന്ന ഓപ്ഷനിൽ സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഒരു വൈറ്റ് ഡോട്ടിനെ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്കും താഴത്തെ ആ ഒരു ഡോട്ടിനെ ഇതുപോലെ വീണ്ടും നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കും സ്വൈപ്പ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഏറ്റവും അവസാന ഭാഗത്തേക്ക് വരിക, ഈ ഒരു 2 കീ ഫ്രെയിമിൻ്റെ സെൻറ്റർ വശത്തേക്ക്. ശേഷം നമ്മൾ ഈ ഒരു ഐക്കൺ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിനെ റൈറ്റ് സൈഡിലേക്ക് താഴെയുള്ള ഒരു ഡോട്ടിനെ റൈറ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓരോ ലെയറുകളായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അടുത്തൊരു ലെയറിലേക്ക് നമുക്ക് വരാം. അതിനുശേഷം അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം താഴെ മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. തേർഡ് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റിലൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ ജസ്റ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്തുകൊണ്ട് വീണ്ടും ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങൾ ഓരോ ലെയറുകളിലായിട്ടും 4 കീ ഫ്രെയിമുകളാണ് ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, കീ ഫ്രെയിമുകൾ ആഡ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് കീ ഫ്രെയിമിലേക്ക് വരിക. എന്നിട്ട് നമ്മൾ അതിൻ്റെ സ്കെയിൽ വാല്യൂ ഒരു 3390 സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിൽ 3390 സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു ആരോ മാർക്ക് ഇതുപോലെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവസാന ഭാഗത്തെ കീ ഫ്രെയിമിലേക്ക് വരുന്നതായിരിക്കും. അതിൻ്റെ വാല്യൂ അതുപോലെ തന്നെ നമ്മൾ 3390 സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓരോ ലെയറുകളിലായിട്ട് നിങ്ങളിതുപോലെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ആ കീ ഫ്രെയിമുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഗ്രാഫ് ഐക്കണൊക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ അതിൻ്റെ വാല്യൂ കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വാല്യൂ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ താഴെ ഈ ഒരു ഗ്രാഫ് ഓപ്ഷനിൽ സെലക്ട് ചെയ്യുന്നു. ഈ രണ്ടാമത് കാണുന്ന ഓപ്ഷനിൽ സെലക്ട് ചെയ്തിട്ട് വൈറ്റ് ഡോട്ടിനെ ലെഫ്റ്റിലേക്കും താഴത്തെ ഡോട്ടിനെ വീണ്ടും ലെഫ്റ്റിലേക്കും കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്തുകൊണ്ട് അവസാന ഭാഗത്തെ ആ ഒരു 2 കീ ഫ്രെയിമിൻ്റെ സെൻറ്റർ വശത്തേക്ക് വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് സെക്കൻഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ താഴത്തെ ഈ ഡോട്ടിനെ മാത്രം റൈറ്റ് സൈഡിലേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഓരോ ലെയറുകളിലായിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുക. ഓക്കെ,
അപ്പോൾ നിങ്ങൾ എല്ലാ ലെയറുകളിലും അതുപോലെ ചെയ്തെടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഓരോ എഫക്റ്റുകൾ ആഡ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെയറിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എഫക്റ്റ് എടുക്കുക. ശേഷം ആഡ് എഫക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ബ്ലർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ മോഷൻ ബ്ലർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ താഴെയുള്ള സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ആ ഒരു വാല്യൂ ഇതുപോലെ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഏകദേശം നമുക്കൊരു 2.50 ലെവലിൽ സെറ്റ് ചെയ്യാം. ശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു എഫക്റ്റ് കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ വീണ്ടും നമ്മൾ എഫക്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ആഡ് എഫക്റ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു കളർ ആൻഡ് ലൈറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ എക്സ്പോസ് ഗാമ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകും, ആ ഒരു എഫക്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് ഭാഗത്തായിട്ടൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ജസ്റ്റ് സ്വൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. ശേഷം ആ ഒരു എൻഡ് വശത്തേക്കത്തിന് തൊട്ട് മുന്നായിട്ട് അവിടെയും കീ ഫ്രെയിം ആഡ് ചെയ്യുക. അവസാന ഭാഗത്തേക്കും ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഫസ്റ്റ് കീ ഫ്രെയിമിലേക്ക് വന്നതിന് ശേഷം അതിൻ്റെ വാല്യൂ ഇതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഒരു 1.00 സെറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആ ഒരു സെയിം വാല്യൂ തന്നെ നമ്മൾ അവസാന ഭാഗത്ത് കീ ഫ്രെയിമിലും കൊണ്ടുവരിക. ഓക്കെ, ഇതുപോലെ ഒന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 1.00 സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു വാല്യൂ നൽകുക. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. ഇനി നമുക്ക് അടുത്തൊരു എഫക്റ്റ് കൂടെ ആഡ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ താഴെയുള്ള എഫക്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ആഡ് എഫക്റ്റ് സെലക്ട് ചെയ്യുക. കളർ ആൻഡ് ലൈറ്റ് തന്നെ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഹൈലൈറ്റ് ആൻഡ് ഷാഡോ എന്ന ഒരു ഓപ്ഷൻ കാണും. ആ ഒരു ഓപ്ഷനിൽ സെലക്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഓപ്ഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ഹൈലൈറ്റ് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്തെക്കുക, ഒരു 200%. ഓക്കെ, ഇവിടെ നമ്മൾ താഴെ ഷാഡോ എന്ന് പറയുന്ന ഒരു ഓപ്ഷനെ നമുക്കൊരു 125 സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിലോട്ട് പോകാം. ഇപ്പോൾ നമ്മൾ എല്ലാ എഫക്റ്റും ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ കാണുന്ന ഓരോ എഫക്റ്റുകളും നമുക്ക് മറ്റു ലെയറുകളിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെയർ ക്ലിക്ക് ചെയ്തിട്ട് താഴെ എഫക്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു 3 ഡോട്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് അടുത്ത ലെയറിലേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്തതിന് ശേഷം ആ ഒരു ലെയർ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അതിൻ്റെ എഫക്റ്റ് എടുക്കുക. 3 ഡോട്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ഓരോ ലെയറുകളിലായിട്ടും സെലക്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു എഫക്റ്റുകളൊക്കെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്കിവിടെ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു എഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്കിതിലേക്ക് ആ സൗണ്ട് എഫക്റ്റ് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ സൗണ്ട് എഫക്റ്റ് ആഡ് ചെയ്യുന്നത് ഓരോ 2 ഇമേജിൻ്റെയും ഇതുപോലെ ഈ ഒരു സെൻറ്റർ വശത്താണ് നമ്മൾ ആ സൗണ്ട് എഫക്റ്റ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആ ലൈൻ ഇതുപോലെ കറക്റ്റായിട്ട് അവിടെ വെച്ചതിന് ശേഷം നമ്മൾ താഴെയുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ എന്ന ഭാഗത്ത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സൗണ്ട് എഫക്റ്റ് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ സൗണ്ട് എഫക്റ്റ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും മുകളിലേക്കായിരിക്കും വരിക. അത് നമുക്ക് താഴേക്ക് കൊണ്ടുവരാനായിട്ട് ഇതുപോലെ ജസ്റ്റ് സൈഡിലും സ്വൈപ്പ് ചെയ്തുകൊണ്ട് താഴേക്ക് ആ ഒരു ഇമേജിൻ്റെ അതേ ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവരിക. ഇതുപോലെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഈ ഒരു രണ്ട് ലെയറിൻ്റെയും സെൻറ്റർ വശത്ത് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഒരു ട്രാൻസിഷൻ നടക്കുന്ന സമയത്താണ് നമുക്ക് ആ ഒരു സൗണ്ട് എഫക്റ്റ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ആ കറക്റ്റ് സെൻട്രലായിട്ട് തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ഒരു സൗണ്ട് എഫക്റ്റിൻ്റെ ലെയറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ലെയർ നമുക്കൊന്ന് കോപ്പി ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ കോപ്പി ലെയർ കൊടുക്കുക. ഓക്കെ, ശേഷം നമ്മൾ അടുത്ത രണ്ട് ലെയറിൻ്റെ സെൻറ്റർ വശത്തേക്ക് ഇതുപോലെ വന്നതിന് ശേഷം നമ്മൾ ആ ഒരു ബോക്സിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ ആ സെയിം എഫക്റ്റ് നമുക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ശേഷം അതിനെ ഇതുപോലെ താഴേക്ക് കൊണ്ടുവരാനായിട്ട് ഇതുപോലെ സൈഡിലായിട്ട് ലോങ് പ്രസ് ചെയ്തുകൊണ്ട് താഴേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഇവിടെ വെച്ച് നമുക്ക് കറക്റ്റായിട്ട് തന്നെ സെൻറ്റർ വശം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ പകുതി റൈറ്റ് സൈഡിലേക്കും പകുതി ലെഫ്റ്റ് സൈഡിലേക്കും കൊണ്ടുവരണം ആ ഒരു ലെയറിൻ്റെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓരോ ഭാഗത്തായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വന്നതിന് ശേഷം ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള എഡിറ്റിംഗ് ആണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഓരോ ഭാഗങ്ങളായിട്ട് ഇതുപോലെ പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഗാലറിയിലേക്ക് ഒന്ന് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീഡിയോയുടെ റൈറ്റ് സൈഡിലായിട്ട് ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ 1080 ഫുൾ HDയിലാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് എക്സ്പോർട്ട് ആവുന്നില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ ആയിരിക്കും നിങ്ങളുടെ ഈ ഒരു കോഡ് സെലക്ട് ആയിട്ടുണ്ടാവുക. ഇതിൽ നിങ്ങൾക്ക് എക്സ്പോർട്ട് ആവുന്നില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം താഴെയുള്ള എക്സ്പോർട്ട് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഗാലറിയിലേക്ക് എക്സ്പോർട്ട് ആവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.